ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നാളത്തെ നിഫ്റ്റി അതുകൂടാതെ ബാങ്ക് നിഫ്റ്റിയുടെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ അതുകൂടാതെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഏതൊക്കെ രീതിയിൽ മൂവ്മെൻറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ നിഫ്റ്റി കഴിഞ്ഞ ദിവസത്തിൽ മാർക്കറ്റ് നോക്കുവാണെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്ത് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിരുന്നു ട്രേഡ് നടന്നുകൊണ്ടിരുന്നത്. ഫൈനലി ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ മാർക്കറ്റിൽ, തിങ്കളാഴ്ചത്തെ മാർക്കറ്റിൽ നിഫ്റ്റിയുടെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ പ്രീവിയസ് ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചാർട്ട് കുറച്ച് പുറകിലോട്ട് പോയി. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നിഫ്റ്റിയുടെ മാർക്ക് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ലെവൽ ഒന്ന് ഈ ഒരു ഏരിയ ആണ്. ഓക്കെ, ആ ഒരു ഏരിയയിൽ നിന്നാണ് നമുക്ക് കാണാം ഒരു ഹ്യൂജ് ഫാൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു സ്ട്രോങ് സപ്ലൈ ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അതിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു ലൊക്കേഷൻ ഒരു സ്ട്രോങ് സപ്ലൈ ഏരിയ ആണ്. ആ ഒരു ലെവലിൽ നിന്ന് നമുക്ക് നല്ലൊരു ഫാള് തന്നെ നിഫ്റ്റിയിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ലെവലും ഞാനൊന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി അതിന് ഇടയിൽ നമുക്ക് ഇവിടെ ഒരു ഏരിയ കാണാം. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലും ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ലെവലുകളാണ് ഞാൻ നിഫ്റ്റിയിൽ മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് ഏരിയകളും സപ്ലൈ ഏരിയകളാണ്. ഈ ഏരിയകളിൽ നിന്ന് സെല്ലേഴ്സാണ് മാർക്കറ്റിനെ ഹാൻഡിൽ ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു തവണ സപ്ലൈ ബ്രേക്ക് ഔട്ട് ചെയ്യുവാണെങ്കിൽ പിന്നീട് അതൊരു ഡിമാൻഡായിട്ടാണ് മാർക്കറ്റിൽ റിയാക്ട് ചെയ്യുക. അതൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇനി പുതിയ ചാർട്ടിലോട്ട് നമ്മൾ വന്നു. ഇനി നിഫ്റ്റിയുടെ ഈ ഒരു ഏരിയ ഞാൻ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഡ്രോ ചെയ്യാം. കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ഏരിയ ആയിട്ട് ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നിഫ്റ്റി തിങ്കളാഴ്ച ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള പോസിബിലിറ്റിയാണ് കൂടുതലും കാണുന്നത്. കാരണം ഗ്ലോബൽ മാർക്കറ്റൊക്കെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഈവൻ SGX നിഫ്റ്റിയും പോസിറ്റീവിലാണ് ട്രേഡ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്ത് തിരിച്ച് താഴോട്ടാണ് വരുന്നതെങ്കിൽ ഈ മാർക്ക് ചെയ്ത ഈ ഒരു ലൊക്കേഷൻ അതൊരു സ്ട്രോങ് ഡിമാൻഡ് ഏരിയ ആയിട്ട് മാർക്കറ്റിൽ റിയാക്ട് ചെയ്യും. അവിടെ നിന്ന് നമുക്കൊരു പോസിബിൾ റിവേഴ്സലാണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ലെവലിൽ നിന്ന്. ഓക്കെ, തിരിച്ച് നമ്മൾ മുൻപ് ചെയ്ത ഈ ഒരു സോൺ വരെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട് അവിടെ നിന്ന് റിവേഴ്സിൽ വരുവാണെങ്കിൽ. ഇനി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്ത ഒരു സ്ട്രോങ് അപ്സൈഡ് മൂവ്മെൻ്റ് ആണെങ്കിൽ ഈ ഏരിയ ഒരു സ്ട്രോങ് സപ്ലൈ ഏരിയ ആണ്. അപ്പോൾ ആ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്യുവാണെങ്കിൽ, ഓക്കെ, ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്ത് സ്ട്രോങ് ആയിട്ട് ആ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ബയ്യിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നെക്സ്റ്റ് ഈ ലെവൽ വരെ നമുക്ക് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം ഈ ഒരു ഡ്രോ ചെയ്ത ലെവൽ വരെ. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി എൻട്രി എടുക്കാം, ഒരു ബൈയിങ് ഡിസിഷൻ നമുക്ക് എടുക്കാം. അതുകൂടാതെ എല്ലാവരുടെയും സ്ട്രാറ്റജി ഡിഫറൻ്റ് ആയിരിക്കും. പല ആൾക്കാരും പിവോട്ട് പോയിൻറ്റ് യൂസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ പ്യുവർ പ്രൈസ് ആക്ഷൻ മാത്രമാക്കി യൂസ് ചെയ്യുന്നുണ്ടാകുക, അല്ലെങ്കിൽ മൂവിങ് ആവറേജ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഏതാണോ നമ്മുടെ സ്ട്രാറ്റജി അതിനനുസരിച്ച് നമ്മൾ എൻട്രി പോയിൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു സ്ട്രോങ് അപ്സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടായിട്ട് തിരിച്ച് ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു സ്ട്രോങ് സപ്ലൈ നടക്കുവാണെങ്കിൽ, ഒരു ഹ്യൂജ് ഫാൾ അവിടെ നിന്ന് വരുവാണെങ്കിൽ, നമുക്ക് തിരിച്ച് ഈ ലെവൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സെൽ ഡിസിഷൻ എടുക്കാം. തിരിച്ച് ഈ ഏരിയയിൽ നിന്ന് നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് നല്ലൊരു സെൽ ഓഫ് നടക്കുവാണെങ്കിൽ മാത്രം നമ്മൾ ഇവിടെ നിന്നൊരു സെൽ ഡിസിഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രോ ചെയ്ത കഴിഞ്ഞ ദിവസം ഡ്രോ ചെയ്ത ഈ ഒരു ഏരിയ. ഓക്കെ, ഈ ഒരു ഏരിയ വരെ ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നാളത്തെ മാർക്കറ്റിൽ ഒരു രാവിലെ ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഒരു നല്ലൊരു സെല്ലിംഗ് മൊമെൻറ്റം ആണെങ്കിൽ, ഓക്കെ, ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ തിരിച്ച് ഈ ലെവൽ ക്രോസ് ചെയ്യുവാണെങ്കിൽ, രാവിലെ ഓപ്പൺ ചെയ്ത് നല്ലൊരു മൊമെൻറ്റത്തോടെ ഈ ലെവൽ ക്രോസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി വേണ്ടി നമുക്ക് നോക്കാം. നല്ലൊരു സെൽ മൊമെൻറ്റത്തോടെ ക്രോസ് ചെയ്താൽ മാത്രം നമ്മൾ സെൽ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ നോക്കുക. ഓക്കെ, എക്സ്പെക്ട് ചെയ്ത ടാർഗറ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ഏരിയ വരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി നല്ല രീതിയിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ഈ ഒരു ഏരിയ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ ഒരു വ്യൂ. നമ്മൾ ബൈ സൈഡ് നോക്കി സെൽ സൈഡ് നോക്കി ഏതൊക്കെയാണ് പോസിബിലിറ്റി എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നാളത്തെ മാർക്കറ്റിലേത് നോക്കാം. ഞാനിവിടെ ബാങ്ക് നിഫ്റ്റിൻ്റെ ചാർട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അനലൈസ് ചെയ്യാൻ വേണ്ടി 5 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് ലെവൽ കാണുന്നത് ഒന്ന് ഈ ഒരു ഏരിയ ആണ്. കഴിഞ്ഞ ദിവസം സ്ട്രോങ് ആയിട്ടൊരു റിവേഴ്സൽ വന്ന ഒരു ഏരിയ, അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി മുകളിലുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം സെല്ല് നടന്ന ആ ഒരു പോയിൻ്റ് തന്നെ, ആ ഒരു ഹൈ പോയിൻ്റ് PDH പ്രീവിയസ്ലി ഹൈ പോയിൻ്റ്, അപ്പോൾ ആ ഒരു രണ്ട് ഏരിയ ആണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിലോട്ടാണ് ബാങ്ക് നിഫ്റ്റി മൂവ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഞാനത് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി പ്രീവിയസ് ചാർട്ട് ഒന്ന് എടുത്തു. പ്രീവിയസ് ചാർട്ടിൽ ഞാൻ മാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ഈ ഒരു ലൊക്കേഷനാണ്. ഓക്കെ, ഈ ഒരു ലൊക്കേഷൻ നിന്നാണ് ഒരു നല്ലൊരു സപ്ലൈ ബാങ്ക് നിഫ്റ്റിയിൽ മുൻപത്തെ ചാർട്ടിൽ ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവൽ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഇവിടെ ഒരുപാട് ലെവലുകൾ കാണാം. ഓക്കെ, സോ ഞാൻ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്ത മാർക്കറ്റിൽ റിയാക്ട് ചെയ്ത ലെവലുകൾ മാത്രമാണ് ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇനി ബാങ്ക് നിഫ്റ്റി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ച് കാണാം. ഓൾമോസ്റ്റ് ഒരു 400 പോയിൻ്റോളുണ്ട്, 460 പോയിൻ്റോളം ഉള്ള ഒരു റേഞ്ച് കാണാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും മാക്സിമം ട്രേഡുകൾ നടക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ഡയറക്ഷൻ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലെവൽ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, മുൻപ് കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ഏരിയ, ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റി ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്ത് തിരിച്ച് ആ ലെവൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബൈ ഡിസിഷൻ എടുക്കാം. ഓക്കെ, ഈ ഒരു ലൊക്കേഷനിൽ നിന്ന്, അതുകൂടാതെ ടാർഗറ്റ് നെക്സ്റ്റ് ലെവൽ വരെ അതുകൂടി ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ മുൻപ് മാർക്ക് ചെയ്ത ആ ഒരു ലെവൽ വരെ നമുക്ക് ബാങ്ക് നിഫ്റ്റി മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്ത് തിരിച്ച് ഈ ലെവൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു സെൽ ഡിസിഷനും നമുക്ക് അവിടെ എടുക്കാം. ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലെവൽ വരെ. ഇനി ആ ലെവൽ കൂടി ബ്രേക്ക് ഡൗൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈ ലോ പോയിൻ്റ് വരെ നമുക്ക് മൂവ്മെൻറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, അതുകൂടി ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ വീണ്ടും താഴോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ് ട്രേഡ് നടക്കുന്നതെങ്കിൽ ഒന്ന് കെയർഫുള്ളായിട്ട് ട്രേഡുകൾ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ലെവലുകൾ ജസ്റ്റ് പ്രൈസ് ആക്ഷൻ ലെവലുകളാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാർട്ടിൽ സപ്ലൈ അല്ലെങ്കിൽ ഡിമാൻഡ് ഏരിയകളാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നടക്കുന്ന പ്രൈസ് ആക്ഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരു ഡയറക്ഷൻ നമുക്ക് കിട്ടും. ഓക്കെ, ആ ഒരു ഡയറക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ട്രേഡുകൾ എടുക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ ഏത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, നമ്മൾ പ്രൈസ് ആക്ഷനാണോ യൂസ് ചെയ്യുന്നതെങ്കിൽ അത്, അല്ലെങ്കിൽ പിവോട്ട് പോയിൻ്റോ അല്ലെങ്കിൽ ചാർട്ട് പാറ്റേൺസോ അല്ലെങ്കിൽ മൂവിങ് ആവറേജ് ആക്കോട്ടെ, ഏത് സ്ട്രാറ്റജി ആണെങ്കിലും നമുക്ക് ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാം. അപ്പോൾ ഈ ലെവലുകളിൽ നിന്ന് നമുക്കൊരു ഡയറക്ഷൻ കിട്ടുവാണെങ്കിൽ നമുക്ക് എൻട്രി പോയിൻറ്റുകൾ എക്സിറ്റ് പോയിൻറ്റുകളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഡയറക്ഷൻ കിട്ടുവാണെങ്കിൽ ഓക്കെ, നമ്മളിന്ന് ബൈ എൻട്രിയാണ് എടുക്കുന്നത്, ഓക്കെ പിവോട്ട് പോയിൻറ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ബൈ എൻട്രി എടുക്കാം, അല്ലെങ്കിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് പോകാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നൊരു ഡിസിഷൻ നമുക്ക് അവിടെ എടുക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ ഒരു ദിവസം കാണാം. താങ്ക് യു.